Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna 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 Hare Hare Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare Rama Rama Hare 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 Krishna Krishna Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare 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 Rama Hare Hare Krishna. Hare Krishna Mataji, Hare Krishna. Hare Krishna Mataji, Pranama Mataji. Hare Krishna Mataji, Pranama Mataji. Hare Krishna Mataji, Pranama Mataji. Krishna Om Namo Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpatarorgalitam Phalam Shukamukhamurta Drava Samyutam Vipata Bhagavatam Rasamalayam Muhuraho Rasika Bhuvi Bhavukaha Narayana Namaskrityam Naram Jaiva Narottamam Devim Saraswatim Vyasam Tato Jayamudirayer Nashtaprayesha Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtagi Krishnaya Vasudevaya Devaki Nandanaya Cha Nanda Gopakumaraya Govindaya Namo Namah Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple is called Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ Hare കൃഷ്ണ. Krishna, Pranama Mataji. പ്രണാമം. ഹരേ കൃഷ്ണ. Hare Krishna Mataji. ഹരേ Hare Krishna Mataji. Hare Krishna Mataji, Pranama Mataji. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ അധ്യായം തുടങ്ങാണ്. ഭഗവാൻ കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ അധ്യായം തുടങ്ങാണ്. അതിനു മുന്നേ ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. 10ാമത്തെ സ്കന്ധത്തിലാണ് ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അല്ലെ. പക്ഷെ അത് വായിക്കണമെങ്കിൽ നമുക്ക് ആ പടിപടിയായിട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. 10ാമത്തെ സ്കന്ധത്തിലേക്ക് നേരെ നമുക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന് പകരം നമുക്ക് അറിയാനായിട്ട് ഒരു പുസ്തകമുണ്ട്, കൃഷ്ണ ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഉണ്ട്. ആ ബുക്ക് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവാന്റെ ലീലകൾ തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അത് മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കാം, വായിക്കാം. ഭഗവാന്റെ ഫുള്ള് ലീലകളെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് കേട്ടോ അത്. കൃഷ്ണ ബുക്ക് ഭഗവത്ഗീതയുടെ പോലെ തന്നെയുള്ള ഒരു പുസ്തകമാണ്. പറ്റുന്നവർ മേടിക്കാം, വായിക്കാം. നമുക്ക് കൃഷ്ണ ബുക്ക്, കൃഷ്ണ പരമപുരുഷൻ. കൃഷ്ണൻ പരമോത്തര പുരുഷനാണ്, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ. കൃഷ്ണ ബുക്ക് എന്ന് പറഞ്ഞാല് കിട്ടും നമുക്ക്. അത് മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് മേടിക്കാൻ നല്ലൊരു പുസ്തകമാണ്. നമ്മൾ 10ാമത്തെ സ്കന്ധം വായിക്കുന്നതിന് തുല്യാണ് ആ ഒരു ബുക്ക് മേടിക്കുന്നത്, വായിക്കുന്നത് കേട്ടോ. ഭഗവാന്റെ ലീലകളും കഥകളും എല്ലാതും നിറച്ചുണ്ട് അതില്. അപ്പൊ നമുക്ക് കുറെ നമുക്ക് കിട്ടും. അത് വായിക്കാനായിട്ടുണ്ട്, കുറെ ഉണ്ടത്. ചെറിയൊരു പുസ്തകമല്ല പറയണം. അപ്പൊ നമ്മളിന്ന് 3ാമത്തെ അധ്യായത്തിലേക്ക്, ഇന്ന് കുറവാണല്ലോ എല്ലാവരും. ഇന്ന് നവരാത്രി തുടങ്ങാണല്ലോ എല്ലാവരും. അമ്പലത്തിലൊക്കെ പോകണ്ടോ രാവിലെ തന്നെ? നവരാത്രി എടുക്കാറുണ്ടോ ആരെങ്കിലും? മാതാജി എടുക്കാറുണ്ട്. 9 ദിവസം എടുക്കാറുണ്ട് മാതാജി. ഞാൻ എടുത്തിട്ടില്ല. അതെങ്ങനെ എടുക്കണം എനിക്കറിയില്ല. നവരാത്രി വ്രതം 9 ദിവസം നമ്മൾ അരിയാഹാരങ്ങളൊന്നും കഴിക്കാതെ നമ്മള് നവരാത്രി ആഘോഷിക്കെടുക്കും 9 ദിവസം. അരിയും ഗോതമ്പും കഴിക്കത്തില്ല. വേറൊരു അരി ഉണ്ടല്ലോ, അതാണ് ചാമയരി.
രാമരി ധാന്യങ്ങളൊന്നും ഉപയോഗിക്കാതെ 9 ദിവസം നമ്മള് ഭക്ഷണത്തിൽ ഫ്രൂട്ട്സ്, പാല്, ഇങ്ങനെ ഏകാദശി എടുക്കുന്ന പോലെ തന്നെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 9 ദിവസം ദേവിയുടെ 9 ഭാഗങ്ങളിൽ ആരാധിക്കാൻ അല്ലെ നവരാത്രി. അതെ. ദേവി വായിക്കും മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതാണോ കൃഷ്ണ എന്ന ബുക്ക്? ശ്രീകൃഷ്ണ, അതെ ആ ബുക്ക് തന്നെ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 3-ാമത്തെ അധ്യായം ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് തുടങ്ങാണ്. അപ്പൊ ഇന്ന് കഴിഞ്ഞ അധ്യായത്തില് 2-ാമത്തെ അധ്യായം ദിവ്യത്വവും ദിവ്യസേവനവും അല്ലെ. ഭഗവാൻ 2-ാമത്തെ അധ്യായം ദിവ്യത്വവും ദിവ്യസേവനവും. അപ്പൊ അതില് ആദ്യത്തെ 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ അവിടെ കണ്ടിരുന്നു. ഏതൊക്കെയായിരുന്നു ചോദ്യങ്ങള്? 6 ചോദ്യങ്ങൾ. അത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം, പഠിക്കാം, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായിരുന്നു ചോദ്യങ്ങള്? ഓർമ്മയുണ്ടോ? ഒന്നാമത്തെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? മനുഷ്യരാശിയുടെ എല്ലാ വേദങ്ങളുടെയും സാരം. നന്മ വരുത്തുന്നത് എന്താണ്? രണ്ടാമത്തെ എല്ലാ വേദങ്ങളുടെയും സാരം എന്താണ്? ഭഗവാന്റെ ലീലാവതാരങ്ങള്. ദേവരുടെ പുത്രനായി ആവിർഭവിച്ചതിന്റെ ഉദ്ദേശം 3-ാമത്തത്. പിന്നെ ഭഗവാന്റെ അവതാരങ്ങളെ, ഭഗവാന്റെ ലീലാവതാരങ്ങൾ, ഭഗവാന്റെ ലീലകളെ കുറിച്ചും 5-ാമത്തെ ക്വസ്റ്റ്യൻ. പിന്നെ ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം ധർമ്മത്തിന് എന്ത് പറ്റി? ധർമ്മം എവിടെ കുടികൊള്ളുന്നു? ധർമ്മം എന്ത് ചെയ്യും? ഭഗവാൻ കിട്ടി അല്ലെ. 3-ാമത്തെ നമുക്ക് പറഞ്ഞു എല്ലാം നന്മ, എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണെന്ന് കണ്ടു നമ്മള്. കണ്ടു. വേദങ്ങളുടെ സാരം നമുക്ക് മനസ്സിലായി. അതെന്താണ്? എല്ലാ വേദങ്ങളുടെ സാരം ഭഗവാനെ സേവിക്കും. ഭഗവാനാണ് എല്ലാ വേദങ്ങളുടെ എല്ലാത്തിന്റെ കണ്ടു. പിന്നെ എന്തിനാണ് ഭഗവാൻ അവതരിച്ചതെന്നും ലാസ്റ്റ് ശ്ലോകത്തിൽ കണ്ടു. എന്തിനാണ് ഭഗവാൻ അവതരിച്ചത്? ഭക്തന്മാരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട്. ഭഗവാൻ ധാമത്തിലേക്ക്, സത്വഗുണത്തിലുള്ളവരെ തിരിച്ച് ഭഗവാൻ ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ അവതരിച്ചത്. 3 ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ കണ്ടു. ഇനി അടുത്ത ചോദ്യം നമ്മൾ എന്താണ്? ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു തരാനാ പറഞ്ഞത് അല്ലെ. അതാണ് നമ്മുടെ 3-ാമത്തെ അധ്യായത്തില് പറയുന്നത്. അപ്പൊ നമ്മളെ കാഴ്ചയിൽ നമ്മളിപ്പോ എത്ര അവതാരങ്ങളെ കുറിച്ച് അറിയാം ഭഗവാന്റെ? നമുക്ക് 10 അവതാരങ്ങൾ. ഇനി നമ്മളത് മാറ്റാണ്. 10 അല്ല എന്നുള്ളത് ഇപ്പൊ നമ്മള് ഇന്നു മുതൽ നമ്മൾ മനസ്സിലാക്കാണ്. ഭഗവാന്റെ അവതാരങ്ങൾ എണ്ണിയാൽ തീരാത്തത്ര അവതാരം ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ അധ്യായത്തിലൂടെ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ മാതാജി ഇതിന്റെ പ്രിന്റ് ഇട്ടില്ലല്ലോ. ക്ലാസ് കഴിഞ്ഞിട്ട് കേട്ടോ. ഇടണോ ഇപ്പൊ? അല്ല പിന്നിട്ടാ മതി മാതാജി, ക്ലാസ് കഴിഞ്ഞിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 3. കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച. സൂത ഉവാച. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിഃ സംഭൂതം ഷോഡശ കലാമാദൗ ലോകസീസൃക്ഷയാ. സൂത ഉവാച. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിഃ സംഭൂതം ഷോഡശ കലാമാദൗ ലോകസീസൃക്ഷയാ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ. ഭഗവതേ ഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ ഷോഡശകലശാഭൗ ലോകസിന്ധ്യസ്യ ലോകസീസൃക്ഷയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂത ഉവാച. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിഃ സംഭൂതം ഷോഡശ കലാമാദൗ ലോകസീസൃക്ഷയാ. സൂത ഉവാച. സൂത മഹർഷി അരുളി ചെയ്തു. ജഗൃഹേ അംഗീകരിച്ചു. പൗരുഷം പുരുഷ അവതാരത്തിന്റെ പൂർണ്ണ അംശങ്ങളായി. രൂപം തന്നെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ.
ആദിപി ഭൗതിക ലോകത്തിലെ ഘടകങ്ങളോടുകൂടി, സംഭൂതം അപ്രകാരം അവിടെ സൃഷ്ടി സംഭവിച്ചു, ഷോഡശകലം 16 പ്രാഥമിക തത്വങ്ങൾ, ആദൗ ആരംഭത്തിൽ, ലോക പ്രപഞ്ചങ്ങൾ, സൃഷ്ടിയ സൃഷ്ടിക്കാനുള്ള ഇംഗിതത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ സൃഷ്ടിയെ കുറിച്ച് പറയാണ് ഇവിടെ അല്ലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. സൂത മഹർഷി അരുളി ചെയ്തു, സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ആദ്യം വിശ്വരൂപമായ പുരുഷാവതാരത്തിൽ സ്വയം വിസ്തരിച്ചു. അനന്തരം ഭൗതിക സൃഷ്ടിക്ക് ആവശ്യമായ സമസ്ത ഘടകങ്ങളെയും ആവിഷ്കരിച്ചു. അപ്രകാരം പ്രാഥമികമായി ഭൗതിക പ്രവൃത്തിയുടെ 16 തത്വങ്ങളെ സൃഷ്ടിച്ചു. ഭൗതിക പ്രപഞ്ച സൃഷ്ടിക്കായാണ് ഇപ്രകാരം അദ്ദേഹം പ്രവർത്തിച്ചത്. ഇവിടെ എന്താ പറയണത്? സൂത മഹർഷി അരുളി ചെയ്യാണ്. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് ഇനി ചോദിച്ചിരിക്കുന്ന ചോദ്യം. അപ്പൊ സൂത മഹർഷി പറയാണ്, സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ആദ്യം പുരുഷാവതാരത്തിൽ സ്വയം വിസ്തരിച്ചു. ഭഗവാന്റെ പുരുഷാവതാരങ്ങളിൽ ഏതൊക്കെയാണ് നമുക്ക് അറിയാവുന്നതാണ്. ഏതൊക്കെയാണ് പുരുഷാവതാരങ്ങള്? ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? വിഷ്ണു. അതെ, പുരുഷാവതാരങ്ങളായിട്ട് അവർ വിസ്തരിച്ചു. അനന്തരം ഭൗതിക സൃഷ്ടിക്ക് ആവശ്യമായ സമസ്ത ഘടക പദാർത്ഥങ്ങളെയും ആവിഷ്കരിച്ചു. അങ്ങനെ പുരുഷാവതാരത്തിൽ സ്വയം വിസ്തരിച്ചിട്ട് ഭൗതിക സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള ഘടക പദാർത്ഥങ്ങളൊക്കെ ആവിഷ്കരിച്ചു. അപ്രകാരം പ്രാഥമികമായി ഭൗതിക പ്രവൃത്തിയുടെ 16 തത്വങ്ങളെ സൃഷ്ടിച്ചു. അപ്പൊ ആ 16 തത്വങ്ങള്, മഹത്വത്വം നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ എന്താണ് പ്രാഥമികമായിട്ട് ഭൗതിക പ്രവൃത്തിയുടെ 16 തത്വങ്ങളെ സൃഷ്ടിച്ചു. ഭൗതിക പ്രപഞ്ച സൃഷ്ടിക്കായാണ് ഇപ്രകാരം അദ്ദേഹം പ്രവർത്തിച്ചു. ആ 16 തത്വങ്ങൾ ഏതൊക്കെയാണ്? ഓർമ്മയുണ്ടോ? മഹത്വത്വം എന്നറിയപ്പെടുന്ന 16 തത്വങ്ങള് നമ്മളെ എന്താണ് ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്ന പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ 5 സ്ഥൂല ഇന്ദ്രിയങ്ങൾ, അതായത് പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു, പിന്നെ ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും മനസ്സും. 17 പറയുന്നുണ്ട് ഇവിടെ കേട്ടോ. അടുത്തിൽ പറയും. മനസ്സ്, ബുദ്ധി, അഹങ്കാരം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇല്ല, മനസ്സ് മാത്രം. നമ്മുടെ ഇന്ദ്രിയങ്ങള് പ്ലസ് ഭാവാർത്ഥത്തിൽ എന്താ പറഞ്ഞ, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രപഞ്ചങ്ങളെ അദ്ദേഹത്തിന്റെ പൂർണ്ണ അധികാരമുള്ള അംശങ്ങളാലാണ് സംരക്ഷിക്കുന്നതെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ആകയാൽ ഈ പുരുഷരൂപം അതേ തത്വത്തിന്റെ സവിശേഷ ഘടനയാകുന്നു. വസുദേവരുടെ അഥവാ നന്ദമഹാരാജാവിന്റെ പുത്രൻ എന്ന് പേരുകെട്ട യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ വിഭൂതികളാലും, ഏതൊക്കെയാണ് ഭഗവാന്റെ വിഭൂതികള്? സമ്പത്ത്, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം ഇവിടെ പറഞ്ഞിരിക്കുന്നത് സമ്പൂർണമനാണ്. അദ്ദേഹത്തിന്റെ, അതായത് ഭഗവാന്റെ വിഭൂതികളിൽ ഒരു ഭാഗം നിർവ്യക്തിക ബ്രഹ്മമായി സ്പഷ്ടമാക്കിയിരിക്കുന്നു. നമുക്കറിയാലോ 3 രീതിയിലാണ് നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുക. ബ്രഹ്മം, പിന്നെ പരമാത്മാ, പിന്നെ ഭഗവാൻ. അതിൽ ഒരു ഭാഗം എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ നിർവ്യക്തിക ബ്രഹ്മമായിട്ട് സ്പഷ്ടമാക്കിയിരിക്കുന്നു. മാത്രമല്ല വിഭൂതികളിൽ ഒരു ഭാഗത്തെ പരമാത്മാവായിട്ട് നിരപേക്ഷമായി തെളിയിച്ചിരിക്കുന്നു. അതേ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ പുരുഷഭാവം ഭഗവാന്റെ യഥാർത്ഥ പരമാത്മാവിന്റെ പ്രാദുർഭാവമാകുന്നു. ഭൗതിക സൃഷ്ടിയിൽ ത്രിവിധ പുരുഷഭാവങ്ങളുണ്ട്. ത്രിവിധങ്ങളിൽ ആദ്യത്തെ രൂപം കാരണോദകശായ വിഷ്ണുവും, മറ്റുള്ളവ ഗർഭോദകശായ വിഷ്ണുവും ക്ഷീരോദകശായ വിഷ്ണുവുമാണ്. ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രപഞ്ചങ്ങളെ അദ്ദേഹത്തിന്റെ പൂർണ്ണ അധികാരമുള്ള അംശങ്ങളാലാണ് സംരക്ഷിക്കുന്നതെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. നമുക്കറിയാം. ആകയാൽ ഈ പുരുഷരൂപം അതേ തത്വത്തിന്റെ സവിശേഷ ഘടനയാകുന്നു. വാസുദേവയുടെ അഥവാ നന്ദമഹാരാജാവിന്റെ പുത്രൻ എന്ന പേര് കേട്ട ദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെയാണ്? എല്ലാ വിഭൂതികളാലും, ഭഗവാന്റെ 6 വിഭൂതികൾ പറയുന്നുണ്ട്, അതിനാൽ സമ്പൂർണനാണ്. എന്താണ്? എല്ലാം തികഞ്ഞവനാണ് ഭഗവാൻ. സമ്പത്ത്, കീർത്തി, ശക്തി, യശസ്, അല്ലെങ്കിൽ എന്താണ്? സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം, അതിനാൽ സമ്പൂർണനാണ് ഭഗവാൻ. അദ്ദേഹത്തിന്റെ വിഭൂതികളിൽ ഒരു ഭാഗം നമുക്കറിയാം എങ്ങനെയാണ്? ബ്രഹ്മമായിട്ട് കാണാം, പിന്നെ ഒരു ഭാഗം പരമാത്മാവായിട്ടും, പിന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട്, ഭഗവാനായിട്ടും പരമാത്മാവിന്റെ 3 ഭാഗങ്ങൾ നമുക്ക് സാക്ഷാത്കാരത്തിന് എന്താണ്? ആ
നിരപേക്ഷ സത്യത്തെ 3 തരത്തിൽ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഭൗതിക സൃഷ്ടിയിൽ ത്രിവിധ പുരുഷ ഭാവങ്ങളുണ്ട്. അപ്പൊ ഭൗതിക സൃഷ്ടിക്ക് നമുക്ക് 3 പുരുഷാവതാരങ്ങളാണ് പറയുന്നത്. അതില് ആദ്യത്തേത് എല്ലാത്തിനും കാരണമാകുന്നത് കാരണോദകശായി വിഷ്ണു, അതിനുശേഷം രണ്ടാമത്തെ വിഷ്ണുമൂർത്തി വിഷ്ണു ആവാണ് ആര്, ഗർഭോദകശായി വിഷ്ണു ആകുന്നു, പിന്നെ ക്ഷീരോദകശായി വിഷ്ണു ആയിട്ട് വരുന്നത്. അങ്ങനെ 3 രീതിയിലാണ് നമ്മള് എന്ത് നടത്തുന്നത്, നമ്മുടെ സൃഷ്ടി നടത്തുന്നത്. കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നും അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉത്ഭവിക്കുന്നു. മാത്രമല്ല ഓരോ പ്രപഞ്ചത്തിലും ഭഗവാൻ ഗർഭോദകശായി വിഷ്ണുവായി പ്രവേശിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ എന്താ ചെയ്യുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഗോലോക ചാപ്റ്ററിൽ കണ്ടതായിട്ട് ഓർമ്മയില്ലേ, കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപത്തിലാണ് അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രപഞ്ചത്തില് ഓരോ പ്രപഞ്ചത്തിലും ആരുൾക്കുകയാണ് ചെയ്യുന്നത്, പ്രവേശിക്കുകയാണ്, ഗർഭോദകശായി വിഷ്ണു ആയിട്ട് ഭഗവാൻ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഒരു നിശ്ചിത കാലയളവിലേക്ക് ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് സ്ഥിരമായിട്ടുള്ളതല്ല, ഒരു നിശ്ചിത കാലത്തേക്കാണ്. അതിനുശേഷം വീണ്ടും അത് ഇല്ലാതാകും, വീണ്ടും വരും, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ. അപ്പൊ അത് ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഭക്താത്മാക്കൾ അഥവാ നിത്യഭക്ത ജീവാത്മാക്കൾ നിമിത്തം ഈ ഭൗതിക സൃഷ്ടി സംഹാരം പരമേച്ഛാനുസൃതം നിർവഹിക്കപ്പെടുന്നു. ശാശ്വത ഭക്താത്മാക്കൾക്ക് അഹങ്കാരമുള്ളതാകയാൽ ആ അഹങ്കാരം ജീവാത്മാക്കളെ ഇന്ദ്രിയാസ്വാദനത്തിന് പ്രേരിപ്പിക്കുന്നു. അപ്രകാരം ജീവാത്മാക്കൾ വ്യവസ്ഥാപിതമായി നിലനിൽക്കാൻ കഴിവില്ലാത്തവരായി തീരുന്നു. ഭഗവാൻ ഏക ആസ്വാദകനും മറ്റുള്ളവർ ആസ്വദിക്കപ്പെടുന്നവരുമാണ്. ജീവാത്മാക്കൾ പ്രബല ആസ്വാദകരാകുന്നു. എന്നാൽ നിത്യബദ്ധാത്മാക്കൾക്കും അവരുടെ വ്യവസ്ഥാപിത അവസ്ഥയെ വിസ്മരിച്ചതിനാൽ സ്വതന്ത്ര ആസ്വാദനത്തിനുള്ള തീവ്രാഭിലാഷം ഉണ്ടാകുന്നു. ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാക്കൾക്ക് വിഷയാസ്വാദനങ്ങൾക്കുള്ള അവസരവും അതോടൊപ്പം തന്നെ അവരുടെ യഥാർത്ഥ വ്യവസ്ഥാപിത അവസ്ഥയെ മനസ്സിലാക്കാനുള്ള സന്ദർഭവും നൽകിയിരിക്കുന്നു. അപ്പൊ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് ഭഗവത്ഗീതയില് പ്രതിപാദിച്ചിട്ടുണ്ട്. ഭക്താത്മാക്കൾ അഥവാ നിത്യബന്ധ ജീവാത്മാക്കൾ നിമിത്തം ഈ ഭൗതിക സൃഷ്ടി സംഹാരം പരമേച്ഛാനുസൃതം നിർവഹിക്കപ്പെടുന്നു. ഇപ്പൊ എന്താണ് നമുക്കറിയാലോ, ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചത് എന്താണ്, നമ്മൾ പറഞ്ഞു ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭൗതിക ലോകം സൃഷ്ടിച്ചതെന്ന്. ഈ ബദ്ധാത്മാക്കൾ അല്ലെങ്കിൽ നിത്യബദ്ധ ജീവാത്മാക്കൾക്ക് ആണ് ഈ ഭൗതിക സൃഷ്ടി നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല സൃഷ്ടിയും സംഹാരവും ഇതൊക്കെ പരമേച്ഛാനുസൃതം പരമാത്മാവിന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ എല്ലാം നിർവഹിക്കപ്പെടുന്നത്. ശാശ്വത ബദ്ധാത്മാക്കൾക്ക് അഹങ്കാരം ഉള്ളതിനാൽ, ഇപ്പൊ നമ്മൾ ഈ ബദ്ധാത്മാക്കൾക്ക് എന്താണ് അഹങ്കാരം ഉള്ളത് കൊണ്ട് അഹങ്കാരം ജീവാത്മാക്കളെ ഇന്ദ്രിയാസ്വാദനത്തിനെ പ്രേരിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജീവാത്മാക്കൾക്ക് എന്താണ്, അവർക്ക് അഹങ്കാരം ആണല്ലേ. ജീവാത്മാക്കളെ സംബന്ധിച്ച് എന്താ ചിന്തിക്കുന്നത്, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് ചിന്തിക്കുന്നു. അതുകൊണ്ട് അവരെ എന്തിനു പ്രേരിപ്പിക്കുകയാണ്, ആ ഇന്ദ്രിയാസ്വാദനത്തിന് പ്രേരിപ്പിക്കുകയാണ് ജീവാത്മാക്കളെ. അപ്രകാരം ജീവാത്മാക്കൾ വ്യവസ്ഥാപിതമായി നിലനിൽക്കാൻ കഴിവില്ലാത്തവരായി തീരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവാത്മാക്കൾക്ക് എന്താണ്, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ട് നിലനിൽക്കാൻ കഴിവില്ലാത്തവരായി മാറാണ് ചെയ്യുന്നത്. ഭഗവാൻ ഏക ആസ്വാദകനും മറ്റുള്ളവർ ആസ്വദിക്കപ്പെടുന്നവരുമാണ്. അപ്പൊ ശരിക്കും എങ്ങനെയാണ്, ഭഗവാനാണ് പരമാസ്വാദകൻ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്, ഭഗവാനാണ് പരമാസ്വാദകൻ, മറ്റുള്ളവര് ആസ്വദിക്കപ്പെടേണ്ടവരാണ് ആര്, മറ്റുള്ളവരെല്ലാ ജീവാത്മാക്കളും തന്നെ. പക്ഷെ അത് നമുക്കറിയും, നമ്മൾ മറന്നു പോകാണത്. ജീവാത്മാക്കൾ പ്രബല ആസ്വാദകരുമാകുന്നു. എന്നാൽ നിത്യഭക്താത്മാക്കൾക്കും അവരുടെ വ്യവസ്ഥാപിതാവസ്ഥയെ വിസ്മരിച്ചതിനാൽ സ്വതന്ത്ര ആസ്വാദനത്തിനുള്ള തീവ്രാഭിലാഷം ഉണ്ടാകുന്നു. പക്ഷെ എന്താ സംഭവിക്കുന്നത്, നമ്മൾ പറഞ്ഞു ഭഗവാൻ ഏക ആസ്വാദകനാണ്, പരമാസ്വാദകൻ ഭഗവാനാണ്, മറ്റുള്ളവര് ആസ്വദിക്കപ്പെടുന്നവരാണ്. പക്ഷെ ജീവാത്മാക്കള് എന്താണ് സംഭവിക്കുന്നത്, നിത്യബദ്ധാത്മാക്കൾക്കും അവരുടെ വ്യവസ്ഥാപിത അവസ്ഥയെ വിസ്മരിച്ചതിൽ നമ്മളുടെ അവസ്ഥയെ കുറിച്ച്, നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നു പോകുന്നത് കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്, സ്വതന്ത്ര ആസ്വാദനത്തിനുള്ള തീവ്രാഭിലാഷം ഉണ്ടാകും. നമുക്ക് ഫുള്ള് ആസ്വദിക്കാനുള്ള ഒരു അഭിലാഷം നമ്മളിൽ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാക്കൾക്ക് വിഷയ ആസ്വാദനത്തിനുള്ള അവസരവും അതോടൊപ്പം തന്നെ അവരുടെ യഥാർത്ഥ വ്യവസ്ഥാപിത അവസ്ഥയെ മനസ്സിലാക്കുന്നതിനുള്ള സന്ദർഭവും നൽകിയിരിക്കുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്ത് നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്, വിഷയ ആസ്വാദനത്തിനുള്ള അവസരം തന്നിട്ടുണ്ട്, നമുക്ക് ഫുള്ള് സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ. കാരണം ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്തിനുള്ള സ്ഥലമാണ്, ഒരു ദുർഗുണ പാഠശാല അല്ലെങ്കിൽ നമ്മളെ തെറ്റ് തിരുത്താനുള്ള ഒരു സ്ഥലമാണ് നമുക്ക് പറയാം.
നമ്മൾ ഇതിനെ മുന്നേ കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തിനോടാണ് കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്? നമ്മള് കാരാഗൃഹത്തിനോട് കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലേ? ഭൗതിക ലോകം എന്ന് പറഞ്ഞത് കാരാഗൃഹാണെന്ന് കണ്ടു നമ്മള്. അപ്പോ നമ്മളെ തെറ്റുകൾ തിരുത്താനുള്ള ഒരു സ്ഥലമാണ് ഇത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റ് എന്താണ്? നമുക്ക് ഭഗവാനോട് അസൂയ തോന്നി, നമ്മൾ ഭഗവാനെ മറന്നു, അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നു. അപ്പൊ അത് നമ്മൾ തിരുത്തി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെവിടേക്ക് പോകാം? ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഭൗതിക ലോകത്തില് ഭക്താത്മാക്കൾക്ക് വിഷയാസ്വാദത്തിനുള്ള അവസരം തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യഥാർത്ഥ വ്യവസ്ഥാപിത അവസ്ഥയെ മനസ്സിലാക്കാനുള്ള, നമ്മുടെ യഥാർത്ഥത്തിലുള്ള നമ്മളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സന്ദർഭവും നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു, ശാസ്ത്രങ്ങളിലൂടെയും വേദങ്ങൾ എല്ലാത്തിലൂടെ നമുക്ക് എന്തറിയാൻ സാധിക്കും? നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും നമ്മളുടെ പരമമായ ധർമ്മം എല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനുള്ള അവസരവും സന്ദർഭവും നമുക്ക് നൽകിയിരിക്കുന്നു. ഭൗതിക ലോകത്തിൽ അനേക ജന്മങ്ങൾക്കു ശേഷം സത്യം ഗ്രഹിക്കുന്ന ഭാഗ്യവാന്മാരായ ജീവാത്മാക്കൾ വാസുദേവന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിച്ച് നിത്യമുക്താത്മാക്കളോട് ചേരുന്നു. അപ്പോ കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ്, നമുക്കറിയാം ഈ ഭൗതിക ലോകത്തിൽ ഒരു മനുഷ്യ ജന്മം കിട്ടുന്നത് തന്നെ എത്രയോ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ അനേകം ജന്മങ്ങൾക്ക് ശേഷം സത്യം നമ്മൾ എപ്പോഴാണോ മനസ്സിലാക്കുന്നത്, അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ആ ഭാഗ്യവാന്മാരായ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? നിത്യ മുക്താത്മാവായിട്ട് ചേരാനായിട്ട് സാധിക്കും. മുക്താത്മാവായി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് വരില്ല? നമ്മള് ഈ ഭൗതിക ലോകത്തിലേക്ക് വരില്ലേ? ഭൗതിക ലോകത്തിലുള്ളത് ആരാണ്? ഭക്താത്മാക്കളാണ്. എപ്പോഴാണോ നമ്മൾ മുക്താവസ്ഥയിലേക്ക് മാറുന്നത്, പിന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നില്ല. ഭഗവാന്റെ ലോകത്തില് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഭഗവത് സേവനം ചെയ്ത് നമുക്ക് സാധിക്കും അവിടെ. അപ്പൊ അപ്രകാരം ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാനും അവർക്ക് അനുവാദം ലഭിക്കുന്നു ഇപ്പോ മുക്താത്മാക്കളാകുമ്പോ. അനന്തരം അത്തരം ഭാഗ്യം ജീവാത്മാക്കൾക്ക് കാലികമായ ഭൗതിക സൃഷ്ടിയിൽ വീണ്ടും ജന്മം എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ അത്തരത്തില് ഭാഗ്യമുള്ള ജീവാത്മാക്കൾക്ക്, അതായത് മുക്താത്മാക്കൾക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ, ഭൗതിക സൃഷ്ടിയിൽ ജന്മം എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. എന്നാൽ വ്യവസ്ഥാപിത സത്യത്തെ ഗ്രഹിക്കാത്തവർ ഭൗതിക സൃഷ്ടി ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ മഹത്വത്വത്തിൽ വീണ്ടും വിലയിക്കുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞില്ലേ, ആ സത്യം മനസ്സിലാക്കാതെ വരുമ്പോ, നമ്മള് ഭഗവാനെ കുറിച്ച്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ആ ബന്ധത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാതെ വരുമ്പോ വീണ്ടും എന്താ സംഭവിക്കുന്നത്? നമ്മൾ പറഞ്ഞു, ഈ ഭൗതിക ലോകം എങ്ങനെയാണ് ഒരു നിശ്ചിത കാലയളവിലേക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ ആ കാലയളവ് കഴിയുമ്പോ എന്താണത്? അത് ഇല്ലാതാകാണ്, വീണ്ടും സൃഷ്ടി വരാൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വ്യവസ്ഥാപിത സത്യത്തെ ഗ്രഹിക്കാത്തവർക്ക് ഈ ഭൗതിക സൃഷ്ടി ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ എന്താണ്? മഹത്തത്വത്തിൽ വീണ്ടും വിലയിക്കുന്നു. അപ്പൊ മഹത്തത്വത്തില് വിലയിക്കുകയാണ് ചെയ്യുന്നത്. സൃഷ്ടി വീണ്ടും നടക്കുമ്പോൾ ഈ മഹത്വത്വം വീണ്ടും പ്രകടമാകും. അപ്പൊ അതിനുശേഷം വീണ്ടും സൃഷ്ടി വരുമ്പോൾ ഈ മഹത്തത്വം എന്താണ്? വീണ്ടും പ്രകടമാകും. ഈ മഹത്വത്വത്തിൽ ഭൗതിക ആവിഷ്കാരത്തിന് ആവശ്യമായ ഭക്താത്മാക്കൾ ഉൾപ്പെടെ സർവ്വ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കും. അപ്പൊ ഈ മഹത്വം എന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്? മഹത്വം. അപ്പൊ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നടത്തുമ്പോ അതിന്റെ ഒരു എന്താ പറയാ, മഹത്തായിട്ടുള്ള ഒരു തത്വം, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ത് സംഭവിക്കുന്നത്? ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു കാര്യം നടക്കുക. അതിനാണ് നമുക്ക് മഹത്തത്വം എന്ന് പറയാം, നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ. മഹത്തായ ഒരു തത്വം, ആ മഹത്തായ തത്വത്തില് എല്ലാതും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആവിഷ്കാരത്തിന് ആവശ്യമായ, ഭൗതിക ആവിഷ്കാരത്തിന് ആവശ്യമായ ഭക്താത്മാക്കൾ ഉൾപ്പെടെ സർവ്വ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണ് എന്ത്? മഹത്തത്വം. പ്രാഥമികമായി ഈ മഹത്തത്വത്തെ എന്താ പറയണേ? 5 സ്ഥൂല ഭൗതിക ഘടകങ്ങള്, 11 ഇന്ദ്രിയങ്ങൾ എന്നിങ്ങനെ 16ആയി വിഭജിച്ചിരിക്കുന്നു. അപ്പൊ ഈ മഹത്തത്വം എന്ന് പറയുന്നത് എന്തൊക്കെ ഉൾപ്പെടുന്നതാണ്? 5 സ്ഥൂല ഭൗതിക ഘടകങ്ങൾ. ഏതൊക്കെയാണ് 5 സ്ഥൂല ഭൗതിക ഘടകങ്ങള്? കർമ്മേന്ദ്രിയങ്ങളെ, അഗ്നി, ജലം, വായു, പഞ്ചഭൂതങ്ങൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് 11 ഇന്ദ്രിയങ്ങള്. 11 ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോ ഏതൊക്കെ വരുന്നുണ്ട് അതില്? മനസ്സ്, 2 കണ്ണ്, 2 മൂക്ക്, കണ്ണ്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കൂടിയിട്ടാണ് 11 ഇന്ദ്രിയങ്ങൾ പറയുന്നത്. ഇത് ആദ്യം കൂടിയിട്ടുള്ളതാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞ മഹത്തത്വം എന്ന് പറയുന്നത്. 11 ഇന്ദ്രിയങ്ങൾ എന്നിങ്ങനെ 16ആയി വിഭജിച്ചിരിക്കുന്നു. പ്രസന്നമായ ആകാശത്തിലെ നിർമേഘം സമാനമാണ്. ഇതിനോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. ആകാശത്തിലെ നിർമേഘത്തിനോട് തുല്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ആത്മീയ ആകാശത്തിൽ ബ്രഹ്മദീപ്തി സർവയിടത്തും വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ സമ്പൂർണ്ണ വ്യൂഹവും ആത്മീയ ചൈതന്യത്തിൽ വെട്ടിത്തിളങ്ങുന്നു.
സമ്പൂർണ്ണ വ്യൂഹവും ആത്മീയ ചൈതന്യത്തിൽ വെട്ടിത്തിളങ്ങുന്നു. അതിവിശാലവും അനന്തവുമായ ആത്മീയ ആകാശത്തിൽ നിശ്ചിത സ്ഥാനത്ത് മഹത്വത്വത്തെ സമാഹരിച്ചിരിക്കുന്നു. അപ്രകാരം മഹത്തത്വത്താൽ ആവരണം ചെയ്യപ്പെട്ട ആത്മീയ ആകാശഭാഗം ഭൗതികാകാശം എന്നറിയപ്പെടുന്നു. ഇത് സമ്പൂർണ്ണ ആത്മീയ ആകാശത്തിന്റെ അപ്രധാനമായ ഭാഗം മാത്രമാകുന്നു. ഈ മഹത്തത്വത്തിനുള്ളിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഈ സർവപ്രപഞ്ചങ്ങളെയും സമ്പുഷ്ടമായി ആവിഷ്കരിച്ചത് കാരണോദകശായ വിഷ്ണു എന്നറിയപ്പെടുന്ന മഹാവിഷ്ണുവാകുന്നു. മാത്രമല്ല അദ്ദേഹം തന്റെ ക്ഷണവീക്ഷണത്താൽ മാത്രം ഈ സമ്പൂർണ്ണ ഭൗതിക ആകാശത്തെ പരിപൂരിതമാക്കുന്നു. ഇവിടെ പറഞ്ഞു പ്രാഥമികമായിട്ട് മഹത്വത്വം എന്ന് പറയുന്നത് 5 ഭൗതിക ഘടകങ്ങള്, പിന്നെ 11 ഇന്ദ്രിയങ്ങള്, അങ്ങനെ 16 ഈ മഹത്വത്വത്തെ വിഭജിച്ചിരിക്കുന്നത്. പ്രസന്നമായ ആകാശത്തിലെ നിർമേഘത്തിന് തുല്യമാണ് ഇത് നമ്മൾ ഈ പറഞ്ഞ മഹത്വത്വം എന്ന് പറയുന്നത്. ആത്മീയ ആകാശത്തില് ബ്രഹ്മദീപ്തി സർവയിടത്തും വ്യാപിച്ചിരിക്കുന്നത് പോലെ അങ്ങനെ സമ്പൂർണ്ണ വ്യൂഹവും ആത്മീയ ചൈതന്യത്താൽ എന്താണ് എല്ലാം വെട്ടിത്തിളങ്ങാണ് ചെയ്യുന്നത് ഭഗവാന്റെ ചൈതന്യം കൊണ്ട്, ആത്മീയ ചൈതന്യം കൊണ്ട്. അതിവിശാലവും അനന്തവുമായ ആത്മീയ ആകാശത്തിൽ നിശ്ചിത സ്ഥാനത്ത് മഹത്തത്വത്തെ സമാഹരിച്ചിരിക്കുന്നു. അപ്പൊ മഹത്തത്വം എവിടെയാണ് പറഞ്ഞത്? അതിവിശാലമായിട്ടുള്ള നമ്മള് ഭൗതിക ലോകം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ലെയർ പോലെ കാണുന്നുണ്ട്. അതാണ് മഹത്വത്വം എന്ന് പറയുന്നത്. അത് ഓർമ്മയുണ്ട് എല്ലാവർക്കും? ഇങ്ങനെ ഒരു മഴവില്ല് പോലെ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവും, ഇങ്ങനെ സൈഡിൽ ഒരു വര പോലെ ആയിട്ട് കാണിച്ചു തരാൻ നോക്കിയിട്ട്. പിന്നെ അപ്പൊ അതാണ് മഹത്വത്വം എന്ന് പറയുന്നത്. അപ്പൊ നിശ്ചിത സ്ഥാനത്ത് മഹത്വത്വത്തെ സമാഹരിച്ചിരിക്കുന്നു. അപ്രകാരം മഹത്വത്വത്താൽ ആവരണം ചെയ്യപ്പെട്ട ആത്മീയ ആകാശഭാഗം ഭൗതിക ആകാശം എന്ന് അറിയപ്പെടുന്നു. അപ്പൊ അങ്ങനെ അമഹത്വത്വത്താൽ ആവരണം ചെയ്തിട്ടുള്ള ആത്മീയ ആകാശ ഭാഗത്തിന് എന്താ പറയുന്നത്? ഭൗതിക ആകാശം എന്നാണ് പറയുന്നത്. ഇത് സമ്പൂർണ്ണ ആത്മീയ ആകാശത്തിന്റെ അപ്രധാനമായ ഭാഗമാണ്. അപ്പൊ ആത്മീയ ആകാശത്തിന്റെ അപ്രധാനമായ ഭാഗമാണ് നമ്മൾ ഈ പറഞ്ഞ ഭൗതിക ആകാശം എന്നറിയപ്പെടുന്ന ഈ ഒരു പാർട്ട്, മഹത്വത്തിൽ ആവരണിച്ചിട്ടുള്ള ആത്മീയ ആകാശം എന്ന് പറയുന്നത്. ഈ മഹത്വത്വത്തിനുള്ളിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇതിനുള്ളിൽ എന്താണ്? അസംഖ്യം പ്രപഞ്ചങ്ങള് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സർവ പ്രപഞ്ചങ്ങളെയും സമ്പുഷ്ടമായി ആവിഷ്കരിച്ചത് ആരാണ്? നമ്മൾ പറഞ്ഞു, രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ആയിട്ടുള്ള കാരണോദകശായ വിഷ്ണു എന്നറിയപ്പെടുന്ന മഹാവിഷ്ണുവാണ് ഈ സർവ പ്രപഞ്ചങ്ങളെയും ആവിഷ്കരിക്കുന്ന രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ആയിട്ടുള്ള ഫസ്റ്റത്തെ വിഷ്ണു അല്ലെ. സർവ പ്രപഞ്ചങ്ങളുടെയും സമ്പുഷ്ടമായി ആവിഷ്കരിച്ചത് ആദ്യത്തെ കാരണോദകശായ വിഷ്ണു, എല്ലാത്തിനും കാരണമാകുന്ന വിഷ്ണു. അതാണ് കാരണോദകശായ വിഷ്ണു എന്നറിയപ്പെടുന്ന മഹാവിഷ്ണുവാകുന്നു. മാത്രമല്ല അദ്ദേഹം തന്റെ ക്ഷണവീക്ഷണത്താൽ മാത്രം ഈ സമ്പൂർണ്ണ ഭൗതിക ആകാശത്തെ പരിപൂരിതമാക്കുന്നു. അപ്പോ കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് എന്ത് വരുന്നത്? നമ്മൾ പറഞ്ഞു പ്രപഞ്ചം ഉണ്ടാകുന്നെന്ന് പറഞ്ഞു അല്ലെ. അതിനുശേഷമാണ് അതിന് ജീവൻ നൽകാനായിട്ട് ആര് വരുന്നത്? രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ആയിട്ടുള്ള വരുന്നത്. അപ്പൊ അങ്ങനെ സമ്പൂർണ്ണ ഭൗതിക ആകാശത്തെ പരിപൂരിതമാക്കാൻ ചെയ്ത് നമുക്ക് രണ്ടാമത്തെ നാളെടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ